നാളുകളേറെയായി മലയാളി മാധ്യമ പ്രവർത്തകനായ സിദ്ദിഖ് കാപ്പൻ ഉത്തർപ്രദേശ് ജയിലിലാണ്. ഉത്തർപ്രദേശ് പോലീസിന്റെ ഭരണകൂട ഭീകരതയുടെ ഇരയാണ് ശരിക്കും സിദ്ദിഖ് കാപ്പൻ. ഉന്നാവിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ദളിത് പെൺകുട്ടിയുടെ വാർത്ത പുറം ലോകത്തെ അറിയിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടപ്പോഴായിരുന്നു മലയാളി മാധ്യമ പ്രവർത്തകനായ സിദ്ദിഖ് കാപ്പനെയും കൂട്ടരെയും തീവ്രവാദ ബന്ധം ആരോപിച്ച് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെ ഭരണകൂട വേട്ടയാടലിന്റെയും ഭരണകൂട ഭീകരതയുടെയും ഇരയായിരുന്നു സിദ്ദിഖ് കാപ്പൻ. ഇപ്പോൾ ഇതാ കാപ്പനെ ദ്രോഹിക്കാനുള്ള ഉത്തർപ്രദേശ് പോലീസിന്റെ പുതിയ നീക്കത്തിന് കോടതിയുടെ തിരിച്ചടി. മലയാളി മാധ്യമ പ്രവർത്തകൻ സിദ്ദിഖ് കാപ്പനെതിരെ വീണ്ടും അന്വേഷണം വേണമെന്ന ഉത്തർപ്രദേശ് പോലീസിന്റെ ആവശ്യം ഇതാ മധുര കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇനിയും അന്വേഷണം നടത്തണമെന്ന ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് അഡീഷണൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അനിൽ കുമാർ വ്യക്തമാക്കി. കുറ്റപത്രം നൽകിയ കേസാണിത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നിർണായക വിധി. ശബ്ദവും കൈയെഴുത്തും പരിശോധിച്ച് വീണ്ടും അന്വേഷിക്കണമെന്നായിരുന്നു പോലീസിന്റെ ആവശ്യം. എന്നാൽ ഇത് അംഗീകരിക്കരുതെന്ന് സിദ്ദിഖ് കാപ്പന്റെ അഭിഭാഷകൻ ആവശ്യപ്പെടുകയായിരുന്നു. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വീണ്ടും അന്വേഷണം നടത്തണമെന്ന ആവശ്യത്തിൽ ദുരുദ്ദേശമുണ്ടെന്നും കാപ്പന്റെ അഭിഭാഷകൻ സംശയം പ്രകടിപ്പിച്ചു. നുണ പരിശോധനയ്ക്ക് തയ്യാറാണ് എന്ന് നേരത്തെ സിദ്ദിഖ് കാപ്പൻ കോടതി അറിയിച്ച കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 10 മാസത്തോളമായി ജയിലിൽ കഴിയുകയാണ് സിദ്ദിഖ് കാപ്പൻ. അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കണമെന്നും അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. യു പിയിൽ സംഘർഷമുണ്ടാക്കാൻ എത്തിയെന്ന് ആരോപിച്ചാണ് ആദ്യം സിദ്ദിഖ് കാപ്പനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് യു എ പി എ രാജ്യദ്രോഹ വകുപ്പുകളും ചുമത്തി. ഇതോടെയായിരുന്നു കാപ്പന് ജാമ്യം ലഭിക്കാതെ വന്നത്. അതിനിടെ അദ്ദേഹത്തിന് ജയിലിൽ കോവിഡ് ബാധിക്കുകയും ഗുരുതരമാവുകയും ചെയ്തിരുന്നു. അന്ന് മതിയായ ചികിത്സ ലഭിക്കാത്ത വിഷയം അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. തുടർന്ന് കോടതിയുടെ ഇടപെടലോടെയായിരുന്നു കാപ്പന് ചികിത്സ നൽകിയത്. നിലവിൽ കാപ്പനെതിരെ ചുമത്തപ്പെട്ട കുറ്റം തെളിയിക്കാൻ ആവശ്യമായ ഒരു തെളിവും ഉത്തർപ്രദേശ് പോലീസിന്റെ കയ്യിലില്ല. അതിനാൽ തന്നെയാണ് കുറ്റപത്രം ചാർത്തപ്പെട്ട കേസിൽ അവർ വീണ്ടും അന്വേഷണം ആവശ്യപ്പെടുന്നതും. പക്ഷേ കോടതിയിൽ നിന്ന് ലഭിച്ചത് കനത്ത തിരിച്ചടിയായിപ്പോയി എന്ന് മാത്രം.